ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വാഴച്ചുണ്ട് തോരനാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വാഴച്ചുണ്ടാണ് എടുത്തേക്കുന്നത്. ഈ അരിഞ്ഞെടുത്തതിൽ ഞാൻ കുറച്ച് എണ്ണ തിരുമ്മിയിട്ടുണ്ട്. ഇതിൽ ചെറുതായിട്ട് കറയുണ്ടാവും, അതുകൊണ്ടാണ് എണ്ണ തിരുമ്മിയേക്കുന്നത്. തോരനിലേക്ക് ആവശ്യമായ പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് ചതച്ചെടുത്താണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴച്ചുണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.